അധികാരം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പൊന്നുമില്ലെങ്കിലും യു ഡി എഫിൽ ഇനി അധികാരം കിട്ടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കണം മന്ത്രിസഭ എന്നുള്ള കാര്യത്തിൽ ധാരണയായിരിക്കുന്നു. ആദ്യം കോൺഗ്രസിൽ അത് ധാരണയായി, യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷി നേതാക്കളുമായി അക്കാര്യം ചർച്ച ചെയ്തു. അങ്ങനെ എങ്ങനെയായിരിക്കും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആ മന്ത്രിസഭയുടെ രൂപം എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണ യു ഡി എഫ് പൂർത്തിയാക്കിയിരിക്കുന്നു. ശരിക്കു പറഞ്ഞാൽ രണ്ടാം തീയതി ഫലം വന്ന് മൂന്നാം തീയതി തന്നെ മന്ത്രിസഭയുടെ ഘടന എന്ത് എന്ന് പ്രഖ്യാപിച്ച് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനും പണ്ടൊക്കെ സംഭവിക്കുന്നത് പോലെ പരസ്പരം അടികൂടാതെ വളരെ പെട്ടെന്ന് മന്ത്രിസഭ ചുമതല ഏറ്റെടുത്ത് ഈ വലിയ പ്രതിസന്ധിയുടെ കാലത്ത് സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ നീക്കം. ഒരു ശ്രദ്ധേയമായ നീക്കമാണ് ഒരു രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം. ഇത്തരമൊരു വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ നാട് കടന്നു പോകുമ്പോൾ ഇനി അധികാരം കിട്ടിയാൽ അതിൻ്റെ പേരിൽ കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യം നേരത്തെ ഉണ്ടാകുന്നത്. അധികാരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു പ്രശ്നം. ഇപ്പോൾ 80 സീറ്റ് വരെ നേടുമെന്ന് യു ഡി എഫും പ്രതീക്ഷിക്കുന്നുണ്ട്. വല്ലാത്ത ഒരു തരംഗം കേരളത്തിൽ ആകമാനം ആഞ്ഞടിക്കുകയാണ് എന്നാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. തെക്കൻ കേരളത്തിലാണ് ആ തരംഗം കൂടുതൽ അടിക്കുക എന്നുള്ളതാണ്. വടക്ക് ഇല്ല, തെക്ക് അടിക്കുന്ന ഭയങ്കര തരംഗം. അതായത് ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ. ആലപ്പുഴയിൽ 7 സീറ്റ് വരെയും പത്തനംതിട്ടയിൽ 4 സീറ്റ് വരെയും കൊല്ലത്ത് 5 സീറ്റും തിരുവനന്തപുരത്ത് 7 സീറ്റും വരെ നേടി 80 സീറ്റ് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഇപ്പോഴും വിശ്വസിച്ചു തന്നെയാണ് യു ഡി എഫ് അവരുടെ കണക്ക് കൂട്ടലുകൾ നടത്തുന്നത്. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ധാരണയിൽ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന ഒരു ധാരണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല തന്നെ വരിക എന്നുള്ളതാണ്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നിലവിലെ കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 30-നടുത്ത് MLA വിജയിക്കാൻ പോകുന്നത് ഐ ഗ്രൂപ്പിൽ നിന്നാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി നിയമസഭാ കക്ഷിക്കകത്ത് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള വിഷയം വന്നാലും രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായിട്ടായിരിക്കും കൂടുതൽ MLA നിൽക്കുക എന്ന് ഐ ഗ്രൂപ്പ് വാദമുയർത്തുന്നുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ടാണ് പാർട്ടിക്കുള്ളിൽ അങ്ങനെ ഒരു സമവായം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഘട്ടത്തിൽ വലിയ തർക്കങ്ങളിലേക്ക് പോകുന്നത് നാണക്കേടാകും എന്നുള്ളത് കൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്പീക്കർ സ്ഥാനവും ഐ ഗ്രൂപ്പിന്, ഒപ്പം 3 മന്ത്രിമാരെയും ഐ ഗ്രൂപ്പിന് കിട്ടും. 3 മന്ത്രിമാരെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ VD സതീശനും VS ശിവകുമാറും വനിതകളായ ബിന്ദുകൃഷ്ണയോ ഷാനിമോൾ ഉസ്മാനോ വിജയിക്കുകയാണെങ്കിൽ അവരിലൊരാളും മന്ത്രിയാകാനാണ് സാധ്യത. അതാണ് ഐ ഗ്രൂപ്പിൻ്റെ കോട്ട. എ ഗ്രൂപ്പ് ആഭ്യന്തര മന്ത്രി സ്ഥാനം ഉൾപ്പെടെ 5 പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഈ മന്ത്രിസഭയിൽ വഹിക്കാൻ പോകുന്നത്. 5 പേർ അവരെത്തും. KC വേണുഗോപാലിൻ്റെ നോമിനിയായ ഒരാൾക്ക് മന്ത്രിസഭയിൽ ഇടം കിട്ടും. എന്തായാലും KC വേണുഗോപാലിൻ്റെ നോമിനികളെല്ലാം പുതുമുഖങ്ങളായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പുതുമുഖം ഈ മന്ത്രിസഭയിലേക്ക് എത്തും. ഒരു നവാഗതൻ്റെ സാന്നിധ്യം മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന് ഏകദേശം ഉറപ്പാണ്. അങ്ങനെ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പറയുന്നത് കൊണ്ട് മറ്റൊന്നും ധരിക്കരുത്. UDF ഒരു മുൻകരുതൽ എടുക്കുന്നതാണ്. ആ മുൻകരുതലിന് നമ്മളൊരു ഈ പറഞ്ഞ പോലെ ഒരു മുന്നണി സംവിധാനം ഇനി അധികാരം കിട്ടിയാൽ പിന്നീട് അപ്പോൾ പതറിപ്പോകാൻ പാടില്ലല്ലോ, പെട്ടെന്ന് നടപടികൾ വേണം. അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. മുസ്ലിം ലീഗിൽ 5 സീറ്റാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ലീഗ് വടംവലി നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതിന് പകരം അവർക്ക് അവർ നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന വ്യവസായം അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ തന്നെ നൽകുക എന്നുള്ളതാണ്. ജോസഫ് വിഭാഗത്തിന് 2 മന്ത്രിസ്ഥാനം നൽകുക. ജോസഫ് വിഭാഗം 7 സീറ്റ് വരെ നേടിയാൽ മാത്രമേ ഭരണത്തിലേക്ക് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് UDFന് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജോസഫിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ ജോസഫിന് 2 മന്ത്രിസ്ഥാനം ലഭിക്കും. അതുപോലെ അനൂപ് ജേക്കബിന് 1 മന്ത്രിസ്ഥാനം, RSPക്ക് 1 മന്ത്രിസ്ഥാനം. മാണി സി കാപ്പൻ പാലയിൽ നിന്ന് ജയിക്കുന്ന ഒരവസ്ഥയുണ്ടാവുകയും ഭരണം കിട്ടുകയും ചെയ്യുന്നുവെങ്കിൽ മാണി സി കാപ്പനെയും മന്ത്രിയായി പരിഗണിക്കും. അങ്ങനെ 20 പേർ ഈ മന്ത്രിസഭയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. സ്പീക്കർ ഐ ഗ്രൂപ്പിന്, ഡെപ്യൂട്ടി സ്പീക്കർ ലീഗിന്, ചീഫ് വിപ്പും ലീഗിന്. ഇതാണ് നിലവിൽ UDFൽ ഉണ്ടായിരിക്കുന്ന ഒരു ധാരണ. അക്കാര്യത്തിൽ പരസ്പരമുള്ള ആശയവിനിമയം നേതാക്കൾ തമ്മിൽ നടത്തിക്കഴിഞ്ഞു. ഇനി അനുകൂലമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാവുകയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു സാധ്യത ഇതിനകത്തുള്ളത് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി എന്തു ചെയ്യും, നേമത്തിൽ നിന്ന് മുരളീധരൻ ജയിച്ചാൽ എന്തു ചെയ്യും എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ആ 2 ചോദ്യങ്ങൾക്കും എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വരാതെ ഉത്തരം പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോഴത്തെ കണക്കുകൂട്ടലിൽ കോൺഗ്രസ് കരുതുന്നത് ഐ ഗ്രൂപ്പിൻ്റെ ഒരു മേധാവിത്വം MLAമാരിൽ ഉണ്ടാകും എന്നുള്ളതാണ്. തിരിച്ച് സംഭവിച്ചാൽ വളരെ സിമ്പിളായി ഈ പറയുന്ന ലോജിക്ക് നേരെ എയും ഐയും അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചു മാറുക എന്ന നിലയിലാണ്. മുരളീധരൻ്റെ കാര്യത്തിൽ മാത്രമാണ് മുരളീധരൻ ജയിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. ഇനി ജയിക്കുകയാണ് എങ്കിൽ പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം മുരളീധരന് നൽകേണ്ടി വരും എന്ന് ഈ 2 ഗ്രൂപ്പ് നേതാക്കളും കണക്കുകൂട്ടുന്നുമുണ്ട്.